الله وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف رسل الله وعلى آله وصحبه الفائزين برضا الله. أما بعد، الصلاة والسلام عليك يا سيدنا يا رسول الله صلى الله عليه وسلم، الصلاة والسلام عليك يا سيدنا يا حبيب الله صلى الله عليه وسلم، الصلاة والسلام عليك يا سيدنا يا خير خلق الله صلى الله عليه وسلم. أخوذ بأيدينا قلت سحيلتنا، أعظنا أنظرنا أدركنا، بلع العلا بكماله، كشف الدجى بجماله، أحسنت جميع خصاله، صلوا عليه وآله. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. فمبلع العلم فيه أنه بشر وأنه خير خلق الله كلهم مولاي لم دائما أبدا على حبيبك خير الخلق كلهم أرحم الراحمايا الملك الجبار يا الله നിന്റെ ഫളു കൊണ്ട് റഹ്മത്തുല്ലിൽ ആലമീൻ അഷ്റഫുൽ ഖൽഖ് ഉപ്പാപ്പ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അഷ്റഫ് കൊണ്ട് നീ പൊരുത്തപ്പെട്ട സ്വാലഹീങ്ങളെ കൊണ്ട് ഇന്ന് വരെ ഞങ്ങളിലും ഞങ്ങളുടെ സ്നേഹികളിലും ഈ മഹത്തായ മജ്ലിസിൽ വന്നെത്തിയ പണ്ഡിതന്മാർ, സാദാത്തുക്കൾ, നേതാക്കൾ, സഹോദര സഹോദരിമാർ, സഹായിച്ചവർ, സഹകരിച്ചവർ, ദ്വാരക്കാൻ ഏൽപ്പിച്ചവർ, ഇതിൻ്റെ സംഘാടകരുൾപ്പെടെ അർഹമുർ റഹീമായ അൽ മലിക്കുൽ ജബ്ബാറായ അള്ളാഹ് ബായാറ് സ്വലാത്തിലും കാടാമ്പുഴ ജാറത്തുങ്കൽ സ്വലാത്തടക്കം അഹ്ലു സുന്നയുടെ ഞങ്ങളുടെ സ്ഥാപനങ്ങൾ, സംഘടനകൾ, സംരംഭങ്ങളുമായി ആര് സഹായിച്ച് സഹകരിച്ച് ദ്വാരക്കാൻ കടപ്പെട്ട ലോകമെമ്പാടുമുള്ള സ്നേഹികളായ ഇഷ്ടജനങ്ങൾ, എല്ലാ തെറ്റുകുറ്റങ്ങൾ ഞങ്ങൾക്കും അവർക്കും മാപ്പാക്കണം റഹ്മാൻ. മാരകമായ ക്യാൻസർ ഉൾപ്പെടെ വിവിധ രോഗങ്ങളാൽ വിഷമിക്കുന്നവർ ഞങ്ങളിലും പറയപ്പെട്ടവരിലുമുണ്ട്. എല്ലാ രോഗങ്ങളും നീ സുഖപ്പെടുത്തണം അല്ലാ. ഇന്ന് ചേർത്തലയിലുള്ള ഒരു 7-8 വയസ്സുള്ള ഒരു ആൺകുട്ടി തിരുവനന്തപുരം RCCയിൽ നിന്ന് ഡോക്ടർമാരെ റിജക്റ്റ് ചെയ്ത് നേരെ അവർ ഇങ്ങോട്ടാണ് വന്നത്. ഇന്ന് ലോഹറിൻ്റെ ശേഷം വന്ന് കണ്ട് സങ്കടപ്പെട്ട് പല ഹോസ്പിറ്റലുകളിൽ നിന്നും മടക്കി, അവസാനം RCCയിൽ നിന്നും മടക്കി സങ്കടപ്പെട്ട് ആ കുടുംബം പറഞ്ഞ ആ കുട്ടി ഉൾപ്പെടെ സകലർക്കും നീ ആഫിയത്ത് നൽകണം റഹ്മാനെ, നീ ശിഫ നൽകണം റഹ്മാനെ, നീ സലാമത്ത് നൽകണം റഹ്മാനെ. ഞങ്ങളിൽ ഒരാൾക്കും സ്നേഹികൾക്കും താങ്ങാൻ കഴിയാത്ത ക്യാൻസർ അടക്കം ഒരു രോഗങ്ങളും പരീക്ഷണങ്ങളും നൽകല്ല അല്ലാഹ്. കടങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, എല്ലാ കടങ്ങളും നീ വീട്ടിത്തരണം റഹ്മാൻ. ഹക്കുകളോടെ ഞങ്ങളിൽ ഒരാളെയും മൗത്താക്കല്ല അല്ലാഹ്, ഒരാളെ മുമ്പിലും ഞങ്ങളെ വഷളാക്കല്ല റബ്ബേ, ഞങ്ങളെ ശത്രുക്കളെ മുമ്പിൽ അയ്ബാക്കല്ല റഹ്മാൻ. ആര് ഞങ്ങളെ കൈവടിഞ്ഞാലും റബ്ബാകുന്ന നീ ഞങ്ങളെ കൈവടിയല്ല അല്ലാഹ്. അഭിവന്യ പിതാവ് സയ്യിദ് അബ്ദുൽ ഖാദിർ കുഞ്ഞിത്തങ്ങൾ അൽ ബുഖാരി ഉൾപ്പെടെ ആര് ഈ അടുത്തും മറ്റുമായി ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞിട്ടുണ്ടോ ദറജ ഉയർത്തണം അല്ലാഹ്, ഖബറിനെ സന്തോഷത്തിലാക്കണം റഹ്മാൻ. ഞങ്ങളെയും അവരെയും സകല മുഹബ്ബീങ്ങളെയും നിന്റെ സ്വാലഹീങ്ങളെ ജിവാറിൽ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടിത്തരണമല്ലോ. ആദരണീയരായ സാദാത്തുക്കൾ, ബഹുമാനപ്പെട്ട തന്നല
ഫൈലി ഉസ്താദ് പുല്ലാര ലഖ്മാൻ ലഖീം സഖാഫി ഉൾപ്പെടെയുള്ള പണ്ഡിതന്മാർ ഒരുമിച്ച് കൂടി അഹ്ലു സുന്നയുടെ കാരണവന്മാരെ, നേതാക്കളെ, പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, ഞാനും സംസാരിക്കുന്നില്ല നീട്ടി. നേരത്തെ ഉസ്താദ് പറഞ്ഞതുപോലെ വളരെ സന്തോഷം തോന്നി. ഈ നാട്ടിൽ അഹ്ലു സുന്നയുടെ പാരമ്പര്യം പറഞ്ഞപ്പോൾ, അതുമാത്രമല്ല ഇവിടുത്തെ അഹ്ലു സുന്നയുടെ സംഘാടകർ 40 മുത്തഅല്ലിമുകളെ അള്ളാഹുവിൻ്റെ ദീൻ പഠിക്കാൻ വേണ്ടി പറഞ്ഞു വിട്ടു. അവരുടെ നാഫിയായ ഇൽമിനു വേണ്ടി ദ്വാരക്കാനും ബർക്കത്തിനൊക്കെ പറഞ്ഞപ്പോൾ, അള്ളാഹു നമുക്കും അവർക്കും നാഫിയായ ഇൽമിനെ ഏറ്റിത്തരട്ടെ, ഇൽമിൽ അള്ളാഹു ബർക്കത്തേറ്റിത്തരട്ടെ. കാരണം ഇൽമുമായി ബന്ധപ്പെടുക എന്നുള്ളത് അത് എല്ലാവർക്കും കഴിയൂല. അതൊരു വലിയ തൗഫീഖ് തന്നെയാണ്, വലിയ സ്ഥാനമാണ് ഇൽമിന്. തങ്ങൾ അതുകൊണ്ടല്ലേ പറഞ്ഞത്, ഇവിടെ സുദീർഘമായി സംസാരിച്ചല്ലോ പുല്ലാര സഖാഫി, അള്ളാഹു അവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ, ദർസുല ജീവിതത്തിൽ അള്ളാഹു ബർക്കത്തേറ്റി കൊടുക്കട്ടെ. തന്നല്ലോ ഉസ്താദിന് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. കുടുംബത്തിലും സ്ഥാപനത്തിലൊക്കെ ഹൈറും ബർക്കത്തും റഹ്മത്തും നീ വർദ്ധിപ്പിക്കണം റഹ്മാനെ. അൽ-ഇൽമു ഹയാത്തുൽ ഇസ്ലാം, ഇസ്ലാമിന്റെ ജീവനാണ് അറിവ് ഇൽമ് എന്ന് തങ്ങൾ പറഞ്ഞു. ഇൽമ് പഠിക്കുന്ന മതവിദ്യാർത്ഥി ഇപ്പോൾ എല്ലാ റമദാൻ കഴിഞ്ഞ്, പെരുന്നാൾ കഴിഞ്ഞ് എല്ലാ ദീനീ സ്ഥാപനങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ പ്രവർത്തനം ആരംഭിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ സ്ഥലങ്ങളിലും ഫത്ഹ മുബാറക് എന്ന നിലക്ക് മദ്രസകളൊക്കെ വളരെ ഭംഗിയായി അതിൻ്റെ ഉദ്ഘാടന ചടങ്ങുകളൊക്കെ കഴിഞ്ഞു. വളരെ സന്തോഷകരമായ നിലക്ക് അള്ളാഹുവിൻ്റെ ദീനിൻ്റെ ഇൽമിൻ്റെ വഴിയിലേക്ക് നമ്മുടെ മക്കളെ, വിദ്യാർത്ഥികളെ നാം കൊണ്ടുവന്നു. അതിൻ്റെ ബഹുമാനം വളരെ വലുതാണ്. മൻ സലക തരീഖൻ യൽതമിസു ഫീഹി ഇൽമൻ സഹലല്ലാഹു ലഹു ബിഹി തരീഖൻ ഇലൽ ജന്ന, ഇൽമിൻ്റെ വഴിയിലേക്ക് കടന്നു വന്ന മതവിദ്യാർത്ഥി, ഒരു മുത്തഅല്ലിം, മതം പഠിക്കാൻ വേണ്ടി കടന്നു വന്ന ഒരു വിദ്യാർത്ഥി, ആ വിദ്യാർത്ഥിയുടെ ബഹുമാനം അവർക്ക് സ്വർഗത്തിൻ്റെ വഴി അള്ളാഹു എളുപ്പമാക്കിയെന്ന നമുക്കറിയാം. ഇൽമ പഠിക്കുന്ന മുത്തഅല്ലിമിന് മതവിദ്യാർത്ഥിക്ക് മലായികത്ത് പോലും ചിറകി വിരുത്തി കൊടുക്കും എന്നൊക്കെ നാം അറിഞ്ഞവരാണ്. അതുകൊണ്ട് ഇന്ന് കണ്ടില്ലേ, നമ്മുടെ മക്കളെ പോലെ ഉള്ള നമ്മുടെ മുത്തഅല്ലിമുകൾ പള്ളി ദർസിൽ, അറബി കോളേജുകളിൽ, ശരീഅത്ത് കോളേജുകളിൽ, ദഅവാ കോളേജുകളിൽ ഒതുങ്ങി, ഇസ്ലാമിക ദീനി ചിട്ടകളിൽ അടങ്ങി ഒതുങ്ങി അവർ എല്ലാ വിദ്യയും അഭ്യസിച്ചു കൊണ്ടിരിക്കുകയാണ്. മതഭൗതിക വിദ്യ അഭ്യസിച്ചു കൊണ്ടിരിക്കുകയാണ്. അവര് വേണ്ടാത്തരങ്ങളിലൊന്നുമില്ല. ഇന്ന് നമ്മുടെ ചെറുപ്പക്കാരുടെ അവസ്ഥ കണ്ടോ, ഫുട്ബോളിന്റെ പ്രേമികളായി, അതിൻ്റെ ആരാധകരായി, അതിൻ്റെ പിന്നണികളും പ്രചാരകരുമായി നാട് നീളെ അള്ളാഹുവിൻ്റെ ദീനിൻ്റെ നിയമങ്ങളെ കാറ്റിൽ പറത്തി ഇറങ്ങിപ്പുറപ്പെട്ട് ജീവന് പോലും ഭീഷണിയാകുന്ന വിധം, സമ്പത്തിനും നാടിനും സമൂഹത്തിനും ഭീഷണിയാകുന്ന വിധം പലതും ചെയ്തുകൊണ്ടിരിക്കുന്ന വളരെ മോശകരമായ, പ്രയാസകരമായ അവസ്ഥകൾ മുസ്ലിം തറവാട്ടിൽ ജനിച്ചു വളർന്ന മുസ്ലിം ചെറുപ്പക്കാരുടെ അവസ്ഥ നമുക്കറിയാൻ പറ്റുമ്പോൾ, അതിൽ നിന്ന് വ്യത്യസ്തമായി പ്രത്യേകം ചില ആളുകൾ അള്ളാഹു തെരഞ്ഞെടുത്ത എന്ന് തന്നെ വേണമെങ്കിൽ പറയണം. കാരണം ഇൽമിൻ്റെത് അങ്ങനെയാണ്. തങ്ങൾ പറഞ്ഞല്ലോ, മയ്യുരിദില്ലാഹു ബിഹി ഖൈറൻ യുഫഖിഹു ഫിദ്ദീൻ, അള്ളാഹു ഒരാളെ കൊണ്ട് ഖൈർ ഉദ്ദേശിച്ചാൽ അവരെ ആലിമാക്കുന്ന. അപ്പൊ മുത്തഅല്ലിമുകൾ ചിന്തിക്കും, അങ്ങനെയാണെങ്കിൽ അതിന്റെ നേരെ മഫ്ഹൂമു മുഖാലഫ, ആലിമീങ്ങളല്ലാത്തവരൊക്കെ ഉണ്ടെന്നും അള്ളാഹു ഖൈർ ഉദ്ദേശിക്കൂല എന്നാണല്ലോ. കാരണം അങ്ങനെ പറയാൻ പറ്റൂ? തങ്ങളെന്താ അങ്ങനെ പറഞ്ഞത്? നഹ്വോദി കുട്ടികൾക്കറിയാം, മൻ
വണ്ണമായ ഖൈർ അല്ലാഹു ഒരാളെ കൊണ്ട് ഉദ്ദേശിച്ചാൽ അവരെ അല്ലാഹു ആലിമാക്കും. അപ്പൊ ആലിമികൾ അല്ലാത്തവരെ കൊണ്ടും ദീനിൽ ഖൈറാത്തുകൾ ഉണ്ടാകും. അതുകൊണ്ടല്ലേ സുന്നത്ത് ജമാഅത്തിന്റെ ഉലമാഇന്റെ കൂടെ പാറ പോലെ ഉറച്ചു നിന്ന് ദീനി ദഅവത്തിന്റെ രംഗത്ത് സജീവമായ എത്ര ഉമറാക്കളുണ്ട്, അവരെ കൊണ്ടും ദീനിൽ ഖൈറുൻ കസീർ ഉണ്ട്. അതേസമയം വലിയ വണ്ണമായ ഖൈർ അത് ഉലമാഇനെ കൊണ്ടേ സാധിക്കൂ എന്നാണ് തങ്ങൾ പറഞ്ഞതിന്റെ ആ വലിയ ബഹുമാനം. അതിന്റെ സിർറ് അതാണ്. ഏതായിരുന്നാലും ആ ഇൽമു സമ്പാദിക്കുന്ന, ആ ഇൽമു സമ്പാദിച്ച അള്ളാഹുവിന്റെ നൂറാകുന്ന ഇൽമു, അത് അമ്പിയാക്കളുടെ സ്വത്താണ്. അമ്പിയാക്കൾ ഇവിടെ ദീനാറും ദിർഹമും സമ്പാദിച്ചവരല്ല. വലാക്കും വറസുൽ ഇൽമു, അവർ ഇൽമിനെ അനന്തരപ്പെടുത്തിയവരാണ്. അൽ ഉലമാ വറസത്തുൽ അമ്പിയ, ഇന്നമാ യഖ്ഷല്ലാഹു മിൻ ഇബാദിഹിൽ ഉലമാ. ഖുർആൻ ഉലമാന്റെ ബഹുമാനം പറഞ്ഞത് നിശ്ചയം അള്ളാഹുവിന്റെ അടിമകളിൽ അള്ളാഹുവിനെ അറിഞ്ഞ് ഭയപ്പെടുന്നവർ അവർ മുത്തഖീങ്ങളായ ഉലമാക്കളാണ്. ഇമാം റാസിയും തബരിയും ഖുർത്തുബിയും അടക്കമുള്ള മുഫസ്സിറുകൾ ആ ആയത്തിന്റെ തഫ്സീറിൽ ഉലമാന്റെ ബഹുമാനം ധാരാളം രേഖപ്പെടുത്തി കാണുന്നുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് എന്റെ സമുദായത്തിലെ പണ്ഡിതന്മാരുടെ സ്ഥാനം ബനു ഇസ്രായേലിലെ അമ്പിയാക്കളെ മക്കാമാണ്. ബനു ഇസ്രായേലിലെ അമ്പിയാക്കളെ ദർജയാണ് എന്റെ ഉമ്മത്തിലെ ഉലമാഇന്റെ സ്ഥാനം എന്ന് തങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഇൽമ് അത് അള്ളാഹുവിന്റെ നൂറാകുന്ന ഇൽമിനെ അനന്തരപ്പെടുത്തിയ ഇമാമുന ഷാഫി തങ്ങൾ പറഞ്ഞതുപോലെ ഫൈനൽ അൽമ നൂറുല്ലാഹി ഹഖ വനൂറുല്ലാഹി ലാ യുഅ്താ ലി ആസി. അള്ളാഹുവിന്റെ നൂറാകുന്ന ഇൽമ് അത് എല്ലാവർക്കും കിട്ടൂല. അത് മനസ്സിലാക്കണം, അത് ദോഷികൾക്ക് കിട്ടൂല. അത്രയും വിലമതിക്കുന്ന ഒന്നാണ്, അത്രയും വലിയ മുത്ത് മാണിക്കമാണ് അള്ളാഹുവിന്റെ നൂറാകുന്ന ഇൽമ്. ആ ഇൽമ് പഠിക്കുന്ന വിദ്യാർത്ഥികൾ അവരുടെ സ്ഥാനം വലുതാണ്. ആ ഇൽമ് കരഗതമാക്കിയ ആലിമീങ്ങൾ അവരുടെ ബഹുമാനം വലുതാണ്. ആ ആലിമീങ്ങളെ ആദരിക്കണം, അവരെ സ്നേഹിക്കണം, അവരെ പിന്തുടരണം, അവരെ പ്രയാസപ്പെടുത്താൻ പറ്റില്ല. അതുകൊണ്ടാണ് പഴയ കാലത്ത് പള്ളി ദർസിലൊക്കെ പദ്യ കിതാബുണ്ട്. ദർസിലൊക്കെ ഓതിപ്പടിക്കും റസാനത്ത് എന്ന് പറയുന്ന പദ്യ കിതാബ്, പൈത്ത കിതാബ്. ആ കിതാബിൽ കാണാം, ലാ തഅതബൻ അഹദൻ ഫളൻ അനിൽ ഉലമാ വലോ ബിസഹവിൽ ലിമാ ഫീ ലഹ്മിഹിം ദുഅഫു. എന്താ പറഞ്ഞത്? ലാ തഅതബൻ അഹദ, നീ ഒരാളെയും ആക്ഷേപിക്കരുത്. ഫളൻ പ്രത്യേകിച്ച് അനിൽ ഉലമാ, ഉലമാഇനെ പറയരുത്, ഉലമാഇനെ കുറവാക്കി പറയരുത്. ഒരാളും പറ്റൂല, കുറവാക്കി പറയാൻ പറ്റില്ല. പ്രത്യേകിച്ച് ആലിമീങ്ങളെ പ്രയാസപ്പെടുത്തുന്ന വാക്ക് പറയണ്ട, കാരണം ഫീ ലഹ്മിഹിം ദുഅഫു, അവരുടെ ലഹ്മിൽ ദുഅഫുണ്ട്, അവരുടെ ശരീരത്തിൽ മാംസത്തിൽ നഞ്ഞുണ്ട്, വിഷമുണ്ട്. ഇന്ന ദുഅഫ ഇദാ മാ കുന്ത തഅകുലുഹു വലൗ ബിജഹ്ലിൻ ജറാ ഫീ നഫ്സിക തലഫു. ഒരാൾക്ക് വിഷമാണെന്നറിയാതെ വിഷം വയറ്റിലകപ്പെട്ടാൽ ഉള്ളിലെത്തിയാൽ അപകടം സംഭവിക്കും. എത്രത്തോളം ഹത്തൽ മൗത്ത്, മരണം വരെ സംഭവിക്കാം. അറിഞ്ഞോ അറിയാതെയോ വിഷം അകത്തായാൽ മരണം വരെ സംഭവിക്കാം. ഇതുപോലെ ആലിമീങ്ങളെ ബഹുമാനം മനസ്സിലാക്കിയിട്ടില്ല, അല്ലെങ്കിൽ ഉലമാന്റെ ബഹുമാനം അറിഞ്ഞിട്ടുണ്ട്, പക്ഷേ അത് മറന്നുകൊണ്ട് തന്റെ ഭൗതിക രാഷ്ട്രീയ കാര്യലാഭ നേട്ടങ്ങൾക്ക് വേണ്ടി ദീനിന്റെ ഉലമാഇനെ കുറവാക്കി പറഞ്ഞാൽ നമ്മുടെ ഈമാന് കോട്ടം വരുന്നതാണ്, ഈമാൻ നഷ്ടപ്പെടുന്നതാണ്. മരിക്കുന്ന സമയത്ത് ഹുസ്നുൽ ഖാത്തിമ ഇല്ല, സൽമരണമില്ല. എത്ര ഉംറ ചെയ്ത, ഹജ്ജ് ചെയ്ത, ഖുർആനോദി, സകാത്ത്, സദഖ, അതുപോലെ ഏത് സൽക്രമം പ്രവർത്തിച്ചവനാണെങ്കിലും ആലിമീങ്ങളെ കുറവാക്കി പറഞ്ഞവനാണോ അവന്റെ അന്ത്യം കണ്ടറിയണേ. അവസാനം പ്രയാസപ്പെടുന്ന രംഗമാണ്. അതുകൊണ്ട് മുസ്ലിമീങ്ങളെ ഒരൊറ്റ ആലിമീങ്ങളെയും പറയരുത്, സുന്നത്ത് ജമാഅത്തിന്റെ ഒരൊറ്റ ആലിമീങ്ങളെയും
അവിടെ നിങ്ങൾ ഗ്രൂപ്പ് നോക്കണ്ട, പാർട്ടി നോക്കണ്ട, ഒരൊറ്റ ആലിമീങ്ങളെയും ഗ്രൂപ്പ് തിരിച്ചും തിരിക്കാതെയും പറയരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ രക്തം ബ്ലഡ് ശരീരത്തിൽ നടക്കുന്ന മഹാന്മാരായ സയ്യിദന്മാരില്ലയോ, തങ്ങന്മാരില്ലയോ, ഒരൊറ്റ തങ്ങന്മാരെയും വിഷമിപ്പിക്കണ്ട, അവരെ വേദനിപ്പിക്കണ്ട. അത് ഉപ്പാപ്പ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സഹിക്കില്ല. ഹബീബിന് സഹിക്കാത്തത് അല്ലാഹ് പൊറുക്കുമോ? വളരെ സൂക്ഷിച്ച് ജീവിക്ക. ഞാൻ പറഞ്ഞത് ആലിമീങ്ങളെ ബഹുമാനമാണ്. ഓ മുസ്ലിമീങ്ങളെ, ഇന്ന് വേണ്ടാത്തരങ്ങളിൽ മുഴുകി ജീവിക്കുന്ന മക്കളുടെ അവസ്ഥ വളരെ വർദ്ധിച്ചു കാണുന്നു. ദീനിയായ ഇൽമ് അഭ്യസിപ്പിക്കാൻ രക്ഷിതാക്കളും മുതിർന്നു വരുന്നില്ല. ഭൗതിക പഠനത്തിന്റെ മാത്രം പുറകിലോടുകയാണ്. ഭൗതിക കാര്യലാഭ നേട്ടങ്ങൾ മാത്രം ലക്ഷ്യമാണ്. ആഖിറത്തിന്റെ ചിന്ത വളരെ കുറവാണ്. ആ അവസ്ഥയിൽ അധപ്പതിച്ച സമൂഹം, വളരെ മോശപ്പെട്ട അവസ്ഥയിലേക്ക് നമ്മുടെ മക്കൾ ഇന്ന് കള്ളന്റെ, കഞ്ചാവിന്റെ, ഹാൻസിന്റെ, പെൺപരാഗിന്റെ, ബ്രൗൺ ഷുഗറിന്റെ അടിമകളായിട്ട് മുസ്ലിം ചെറുപ്പക്കാർ എത്രത്തോളം. ഏഴാം ക്ലാസ് തൊട്ട് മുതിർന്നു പഠിക്കുന്ന കുട്ടികളിൽ നിങ്ങൾക്കറിയോ, SSLC, +1, +2 ഒക്കെ പഠിക്കുന്ന മുസ്ലിം പെൺകുട്ടികൾ പോലും ലഹരിക്ക് അടിമകളാണെന്ന് അറിയാൻ നമുക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ ഈ സമുദായത്തിന്റെ അവസ്ഥ എത്രത്തോളം അധപ്പതിച്ചു എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എന്താണ് വിഷയം? അള്ളാഹുവിന്റെ ദീനിയായ ഉലൂമുകൾ ചെറുപ്രായത്തിൽ ഇളം കുഞ്ഞു മനസ്സുകളിലേക്ക് വേണ്ടതുപോലെ, ഉൾക്കൊള്ളേണ്ടതുപോലെ ഉൾക്കൊള്ളിപ്പിക്കാത്തത് കൊണ്ടാണ്, നൽകേണ്ടതുപോലെ നൽകാത്തത് കൊണ്ടാണ് ഈ നിലക്കുള്ള അധപ്പതനം സമൂഹത്തിൽ വർദ്ധിച്ചു കാണുന്നത്. ഇന്ന് നിങ്ങൾ കണ്ടോ, വാട്സപ്പും ഫേസ്ബുക്കും ഇന്റർനെറ്റും മിസ്കാളുകളും മെസ്സേജുകളും ദുരുപയോഗങ്ങൾ നടത്തിയിട്ട് കല്യാണം കഴിഞ്ഞവരും കഴിക്കാത്തവരും, സ്കൂളിൽ പഠിക്കുന്നവരും കോളേജിൽ പഠിക്കുന്നവരും ഉൾപ്പെടെ അവിഹിത ബന്ധങ്ങളും ഹറാമിന്റെ സ്നേഹങ്ങളും നിലനിർത്തി വ്യഭിചാരം വർദ്ധിച്ച കാലഘട്ടത്തിലാണ് നമ്മുടെ ജീവിതം ഉള്ളത്. അതുകൊണ്ട് നാം അറിയണം, പള്ളി ദർസിൽ നമ്മുടെ കുട്ടികൾക്ക് നാം ഓതിക്കൊടുക്കുന്ന ഫതുഹുൽ മുഈൻ എന്ന ഫിഖ്ഹിന്റെ കിതാബുണ്ട്. ആ ഫതുഹുൽ മുഈനിന്റെ തുടക്കത്തിൽ ഇമാം സൈനുദ്ദീൻ മഖ്തൂം റഹിമഹുല്ലാ അതിന്റെ തുടക്കത്തിൽ എഴുതി വെച്ചതായി നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും. വഔവലു വാജിബിൻ അലൽ അബായി തഅലീമുഹു അന്ന നബിയന മുഹമ്മദൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബുഇസ ബിമക്ക വദുഫിന ഫിൽ മദീന. എന്താണ് അവിടെന്ന് പറഞ്ഞത്? അതെ, ആദ്യമായിട്ട് രക്ഷിതാക്കൾക്ക് നിർബന്ധമുള്ള വിഷയം ഹത്താ അലൽ അംരി ബിസ്സലാ, നിസ്കാരം കൊണ്ട് കൽപ്പിക്കുന്നതിനേക്കാൾ രക്ഷിതാക്കൾക്ക് മുമയ്യിസായ കുട്ടിക്ക് അറിയിച്ചു കൊടുക്കൽ ലാസിമായ വുജൂബായ ആദ്യത്തെ വിഷയം. അതേ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംബന്ധിച്ചിട്ടുള്ള വിവരമാണ് ആ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആ കുരുന്നു നിഷ്കളങ്കമായ വളരെ ശുദ്ധമായ കൽബുകളിൽ ഹബീബിന്റെ മഹബത്ത് ഇട്ടുകൊടുത്താൽ ആ മഹബത്ത് ഉൾക്കൊണ്ട് വളർന്നു വലുതായി വന്ന കുട്ടി ഒരിക്കലും ബിദഅത്തിന്റെ കക്ഷികളിൽ അകപ്പെടൂല. അമ്പിയാക്കളെ സാധാരണക്കാരാക്കുന്ന, ഔലിയാക്കളെ കറാമത്തിനെ പരിഹസിക്കുന്ന, പൂർവകാല മഹത്തുക്കളെ തള്ളിപ്പറയുന്ന, ഞങ്ങൾ തന്നെ ഖുർആനിന്റെ തൗഹീദിന്റെ ആളുകൾ, ഞങ്ങൾ തന്നെ സ്വയം ഇജ്തിഹാദിന് കഴിവുള്ള ആളുകളെന്ന ഇബ്ലീസിന്റെ അഹങ്കാരവാദവുമായിട്ടുള്ള കക്ഷികളിൽ അകപ്പെടൂല. നിങ്ങൾ കണ്ടോ, ഈ കഴിഞ്ഞ റമദാനിൽ നാം ഒക്കെ എത്ര പ്രയാസപ്പെട്ടു എന്നറിയോ? പള്ളികളിൽ പോലും ഹൗനിൽ നിന്ന് ഊന്നുകൊടുക്കാൻ വിഷമിച്ചില്ലേ? ഇതുപോലെ സദസ്സുകളിൽ സമ്മേളിക്കാൻ പ്രയാസപ്പെട്ടില്ലേ? വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അടച്ചു പൂട്ടേണ്ടി വന്നില്ലേ? എന്തേ വിഷയം? അർഹമുർ റഹീമായ ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വതആല അവന്റെ കോടാനക്കോടി പരീക്ഷണങ്ങൾ, ഒരു പരീക്ഷണത്തിന്റെ ഒരു അംശം നമ്മിലേക്ക് അങ്ങ് ചെറിയ നൽകിട്ടു തന്നപ്പോൾ, രോഗം ബാധിച്ചാൽ രോഗിയെ ശുശ്രൂഷിക്കേണ്ട, ചികിത്സിക്കേണ്ട ഡോക്ടർക്ക് പോലും രോഗിയെ അടുത്തേക്ക് സമീപിക്കാൻ ഭയപ്പെടുന്ന
മരണം സംഭവിച്ചാൽ ജനാസ പോലും അടക്കം ചെയ്യാൻ ഭയപ്പെടുന്ന അവസ്ഥയിലേക്ക് റബ്ബ് സുബ്ഹാനഹു വതആല ഒരു ചെറിയ രോഗത്തിന്റെ ഒരു അംശമിട്ടപ്പോൾ എല്ലാ പുരോഗതികളെയും താളം തെറ്റിച്ച് എല്ലാ കണ്ടുപിടുത്തങ്ങളെയും തകിടം മറിച്ച് അർഹമുർ റഹീമായ റബ്ബ് സുബ്ഹാനഹു വതആല ഒരു പരീക്ഷണം അങ്ങ് നൽകിയപ്പോ അത് എവിടുന്ന് എന്ത് എങ്ങനെ എന്ന് കണ്ടുപിടിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലേക്ക് റബ്ബിന്റെ പരീക്ഷണം എത്തിയിട്ടുണ്ടെങ്കിൽ ഓ ജനങ്ങളെ, നിങ്ങൾ അറിയണം, ഖുർആൻ പറഞ്ഞതുപോലെ ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹ, ഈ ഭൂമി ഒന്ന് കെടുകിട വറപ്പിക്കപ്പെട്ടാൽ, കണ്ടില്ലേ ആ ഭീതിയിൽ നിന്ന് ജനങ്ങൾ, പേടിയിൽ നിന്ന് ജനങ്ങൾ മുക്തമായിട്ടില്ല. അപ്പോഴേക്കും ഈ കഴിഞ്ഞ പെരുന്നാൾ, ചെറിയ പെരുന്നാൾ നാം ഒക്കെ സന്തോഷത്തോടെ ആഘോഷിച്ചപ്പോൾ നമ്മുടെ തൊട്ടടുത്ത ജില്ലയായ കോഴിക്കോട് ജില്ലയിൽ കട്ടിപ്പാറയിൽ കിടന്നുറങ്ങുന്ന പ്രിയപ്പെട്ട സഹോദര സഹോദരിമാർ കുടുംബങ്ങൾ അന്തിയുറങ്ങുന്ന പാതിരാത്രി സമയം വീട് മുഴുവനും തകർന്ന് തരിപ്പണമാകുന്ന അവസ്ഥയിൽ ഉരുൾപൊട്ടൽ സംഭവിച്ചിട്ട് എത്ര ദിവസങ്ങൾ തെരയേണ്ടി വന്നു ജനാസ പൊക്കിയെടുക്കാൻ വേണ്ടി, മയ്യത്ത് കണ്ടെത്താൻ വേണ്ടി. വീടുകൾ നഷ്ടപ്പെട്ടു, സമ്പത്ത് നഷ്ടപ്പെട്ടു, മക്കളും ഭാര്യയും ഉമ്മയും ബാപ്പയും സഹോദര സഹോദരിമാരും കുടുംബവും നഷ്ടപ്പെട്ടിട്ട് കണ്ണീരിലായ പ്രയാസപ്പെടുന്ന വളരെ വിഷമകരമായ അവസ്ഥകൾ ആ സ്ഥലങ്ങളിൽ നിന്നൊക്കെ ബന്ധപ്പെട്ട ആളുകൾ വിളിച്ചു പറഞ്ഞ് വിഷയങ്ങൾ അറിയിച്ചിട്ടുണ്ടെങ്കിൽ അർഹമുർ റഹീമായ അല്ലാഹ് അവിടെ മരണപ്പെട്ട പ്രിയപ്പെട്ട ഞങ്ങളുടെ വിശ്വാസികളുടെ ദർജ ഉയർത്തണം റഹ്മാനെ, ഖബറ് സന്തോഷത്തിലാക്കണം റഹ്മാനെ, പരിക്ക് പറ്റിയവർക്ക് ആഫിയത്ത് നൽകണം റഹ്മാനെ, നഷ്ടം സംഭവിച്ചവർക്ക് നീ സബ്ര നൽകണം റഹ്മാനെ. ഇത്രേ ഉള്ളൂ മനുഷ്യന്റെ കഥ. ഇന്ന് തോന്നിവാസങ്ങൾ വർദ്ധിച്ചു, വേണ്ടാത്തരങ്ങൾ വർദ്ധിച്ചു. പൊതുസ്വത്ത് സ്വന്തമായിട്ട് കൈകാര്യം ചെയ്യുന്ന കാലഘട്ടം വന്നാൽ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, പാട്ടുകാരികളും സംഗീതോപകരണങ്ങളും മുസ്ലിം പെൺകുട്ടികൾ ഡാൻസും ഒപ്പനയും മാപ്പിളപ്പാട്ടിന്റെ പേര് പറഞ്ഞ് പരസ്യമായി രംഗത്തിറങ്ങി പുറപ്പെട്ട് അതിന്റെ പിന്നണികളായി ഈ നെറ്റ് ഉപയോഗക്കാർ അതുമായി ഇടപെടുന്ന അവസ്ഥയിൽ അതിനെ നെഞ്ചിലേറ്റി വളരെ പ്രയാസകരമായ ദീനിന്റെ നിയമങ്ങളെ മറികടന്നുകൊണ്ട് തകിടം മറിച്ചുകൊണ്ടുള്ള അത്തരം ജീവിത രീതികൾ, ഞാൻ പറഞ്ഞതുപോലെ ലഹരി ഉപയോഗവും വ്യഭിചാരവും അങ്ങനെ തുടങ്ങി. ആ ഹദീസിന്റെ ലാസ്റ്റ് ഭാഗം നമുക്ക് വായിക്കാം. സമുദായത്തിന്റെ അവസാനം വന്ന ആളുകൾ ആദ്യം കഴിഞ്ഞുപോയ മഹാന്മാരെ ആക്ഷേപിക്കുന്ന കാലഘട്ടം വന്നാൽ, നേരത്തെ പറഞ്ഞില്ലേ 400 കൊല്ലത്തെ സുന്നത്ത് ജമാഅത്ത് ഈ നാട്ടിൽ 400 കൊല്ലക്കാലം ഇവിടെ ഒരു അഭിപ്രായ വ്യത്യാസമുള്ള ഒരു കൂട്ടരും വന്നിട്ടില്ലെന്ന് പറഞ്ഞില്ലേ? എന്നാൽ മുസ്ലിമീങ്ങളെ അറിഞ്ഞോ, വലഅന ആഖിറു ഹാദിഹിൽ ഉമ്മത്തി ഔവലഹാ, ഈ സമുദായത്തിന്റെ അവസാനം വന്ന ആളുകൾ ആദ്യം കഴിഞ്ഞുപോയ മഹാന്മാരെ ആക്ഷേപിക്കുന്ന കാലഘട്ടം വന്നാൽ, അഥവാ പുത്തനാശയക്കാര് രംഗത്ത് വന്നാൽ, നിങ്ങൾ തീക്കാറ്റ് പ്രതീക്ഷിച്ചോ, ഭൂകമ്പം പ്രതീക്ഷിച്ചോ, ഭൂമിയിലേക്ക് ആഴ്ത്തപ്പെടലിനെ പ്രതീക്ഷിച്ചോ, കോലം മറിയലിനെ പ്രതീക്ഷിച്ചോ, ഒന്നിന്റെ പിറകിൽ ഒന്നായിട്ട് ഓരോന്നോരോന്ന് അതാപന പരീക്ഷണങ്ങളെ നിങ്ങൾ അതാ ഓരോന്നോരോന്ന് പ്രതീക്ഷിച്ചു നിന്നോ? റഹ്മത്തുല്ലിൽ ആലമീനായ തങ്ങൾ പറഞ്ഞത് വ്യക്തമായി മുത്തുമണി പോലെ നാം ഒക്കെ അറിയുകയാണ്, അനുഭവിക്കുകയാണ്. അതുകൊണ്ട് അവസാന കാലഘട്ടമാണ് ഇക്കാലഘട്ടം എന്ന ചിന്തയിൽ അർഹമുർ റഹീമായ റബ്ബിനെ തഖ്വ ചെയ്ത് പരിശുദ്ധ റമദാൻ കഴിഞ്ഞ സമയമാണ്. റമദാനിൽ നേടിയെടുത്ത തഖ്വ, ആ വറഅ്, ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള മഹബ്ബത്ത്, അത് മരണം വരെ നിലനിർത്തി. എത്ര വലിയ തെറ്റ് ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിലും റഹ്മത്തുല്ലിൽ ആലമീനായ തങ്ങളെ കൊണ്ട് നമുക്ക് അല്ലാഹു മാപ്പ് നൽകി. നാം വുളുവിലുള്ള സമയം ഖൈറാത്തുകളുമായി ബന്ധപ്പെടുമ്പോൾ സ്വാലിഹീങ്ങളുടെ ഹളറത്തിൽ ഹബീബൻ അറിഞ്ഞു, ഹാദാ മുഹമ്മദുർ റസൂലുള്ളാഹ്,
എന്ന് പറഞ്ഞ് ഈമാനോടെ തബസ്സുമിലായി കലിമത്തു തൗഹീദ് ഉച്ചരിച്ച് പിരിയാൻ ഈ പരിശുദ്ധ മജ്‌ലിസ് ഞങ്ങൾക്ക് കബൂലാക്കണം അല്ലാഹ്. ആഖിബത്ത് നന്നാക്കി തരണം അല്ലാഹ്. അഹ്റാമിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണം അല്ലാഹ്. പരിശുദ്ധ ഇസ്ലാം, ഇന്നദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, അത് പരിശുദ്ധമായ അഹ്ലു സുന്നത്തി വൽ ജമാഅ മാത്രമാണ്. ആ സുന്നത്ത് ജമാഅത്തിന്റെ അഖീദയിൽ അടിയുറച്ച് ഈമാനോടെ തഖ്‌വയോടെ ഓ സഹോദരിമാരെ, ഭർത്താക്കന്മാരെ അനുസരിച്ച് അവരെ സന്തോഷത്തിലായി അവരോട് കേർത്ത് സംസാരിക്കുന്ന, അവരോട് തട്ടിക്കയറുന്ന ആ ദുസ്വഭാവങ്ങളൊന്നും ജീവിതത്തിൽ ഇല്ലാതെ തഖ്‌വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കാൻ നാം ഒക്കെ സന്നദ്ധരാകണമെന്ന് പ്രത്യേകം പറഞ്ഞുകൊണ്ട് വാക്ക് ചുരുക്കി അല്പം സ്വലാത്ത് പറഞ്ഞ് ദുആ ചെയ്ത് മജ്‌ലിസ് പൂർത്തിയാക്കുന്നു. ഈ മഹത്തായ മജ്‌ലിസിൽ വെച്ച ധാരാളം വെള്ളത്തിന്റെ ബോട്ടിലുണ്ട്. ഓരോരുത്തർ വെള്ളത്തിന്റെ കുപ്പി ഇങ്ങോട്ട് കൊണ്ടൊന്ന് മന്ദിരിക്കാൻ കൊണ്ടെന്നാൽ അത് നിങ്ങൾക്കും വിഷമാകും. അതുകൊണ്ട് ഇൻഷാ അല്ലാ ഈ മുത്തബറക്കായ സദസ്സിൽ വെച്ച വെള്ളം തന്നെ, അത് അഥറുള്ള വെള്ളമാണ്, അത് മന്ദിരിക്കാൻ ആരും കാണിക്കണ്ട. അത് ദുആ കഴിഞ്ഞതിന്റെ ശേഷം ടോപ്പിട്ട് ഓരോരുത്തർ അങ്ങെടുത്താൽ മതി. അതോടുകൂടി പറയുന്നു, പതിനായിരങ്ങൾ പങ്കെടുക്കുന്ന എന്റെ നാട്ടിലെ കാടാമ്പുഴ ജാറത്തിങ്കൽ സ്വലാത്ത് ഈ വരുന്ന തിങ്കളാഴ്ചയാണ്, അടുത്ത തിങ്കളാഴ്ച ജൂലൈ 2-ാം തീയതി തിങ്കളാഴ്ച. അതിന് നിങ്ങളൊക്കെ വരണം. ബായാറ് സ്വലാത്ത് ജൂലൈ മാസം 20-ാം തീയതി വെള്ളിയാഴ്ച ജുമുഅ കഴിഞ്ഞ രാത്രിയാണ്. അതിലും പറ്റുന്ന ആളുകൾ പങ്കെടുക്കണമെന്ന് പ്രത്യേകം പറഞ്ഞ് അല്പം സ്വലാത്ത് പറഞ്ഞ് ദുആ ചെയ്ത് ഈ മജ്‌ലിസ് പൂർത്തിയാക്കുന്നു. അല്ലാഹു കബൂലാക്കി തരട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എല്ലാ പുരുഷന്മാരും എഴുന്നേറ്റ് അടുത്ത് വന്നാൽ സല്ലല്ലാഹു മുഹമ്മദ് يا ربي صل عليه وسلم وصل على جميع الانبياء والمرسلين والحمد لله رب العالمين. എല്ലാവരും ദുആ കഴിഞ്ഞതിന്റെ ശേഷം ഈ പരിപാടിയിലേക്ക് നല്ല സദഖ തരണം. എല്ലാ കാര്യങ്ങളും നിയത്ത് ചെയ്ത് നിങ്ങൾക്ക് നല്ല സദഖ കയ്യിൽ കരുതുക. ദുആന്റെ ശേഷം ഇങ്ങോട്ട് കൊണ്ടുവന്നിരാ. അല്ലാഹു ബർക്കത്താക്കട്ടെ, അല്ലാഹു കബൂലാക്കട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലദീ അൻഅമ അലൈനാ വഹദാനാ ഇലാ ദീനിൽ ഇസ്ലാം ഹംദൻ യുവാഫി നിഅമഹു വൈകാഫി മസീദാ. യാ റബ്ബനാ ലക്കൽ ഹംദു കമാ യൻബഉ ലിജലാലി വജ്ഹിക വഅദീമ സുൽത്താനിക സുബ്ഹാനക ലാ നുഹ്സി ഥനാഅൻ അലൈക أنت كما أثنيت على نفسك فلك الحمد حتى ترضى الصلاة والسلام عليك يا سيدنا يا رسول الله صلى الله عليه وسلم يا سيدنا يا حبيب الله صلى الله عليه وسلم يا سيدنا يا خير خلق الله صلى الله عليه وسلم خذ بأيدينا قلت حيلتنا أعظنا انظرنا أدركنا اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آل سيدنا ومولانا محمد كما صليت وسلمت وباركت على سيدنا إبراهيم
وعلى آل سيدنا إبراهيم في العالمين إنك حميد مجيد يا كريم يا الله يا رحمن يا الله يا رحيم يا الله يا ملك يا الله يا قدوس يا الله يا سلام يا الله يا مؤمن يا الله يا مهيمن يا الله يا عزيز يا الله يا جبار يا الله يا متكبر يا الله يا خالق يا الله يا بارئ يا الله يا مصور يا الله يا قهار يا الله يا رزاق يا الله يا وهاب يا الله يا تواب يا الله يا منتقم يا الله يا عفو يا الله يا رؤوف يا الله يا مالك الملك يا الله يا ذا الجلال والإكرام يا الله إنا نرفع أكفنا إليك راعبين في فضلك راجين من رحمتك متوصلين بجميع من علمت إليك يا ربنا പരിശുദ്ധ മജ്‌ലിസിൽ നിന്റെ സ്വാലിഹീങ്ങളെ വസീലയാക്കി നിന്നിലേക്ക് ഉയർത്തിയ കൈകളെ ഖായിബാക്കാതെ കബൂലാക്കണം റഹ്മാൻ. ഈ മുതബറക്കായ സദസ്സിലും ജീവിതത്തിലും പറഞ്ഞ മുഴുവൻ സ്വലാത്തുകളും സലാമുകളും ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മദഹുകളും മഹനീയ ഹളറത്തിലേക്ക് എത്തിക്കണം അല്ലാഹ്. അവിടത്തോടുള്ള ഹബ്ബനാൽ ഞങ്ങളെ കൽബ് നിറക്കണം റബ്ബ്. അവിടത്തോടുള്ള ഇഷ്ഖ് വർദ്ധിപ്പിക്കണം അല്ലാഹ്. അവിടുന്ന് പഠിപ്പിച്ച അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്റെ ഖാദിമീങ്ങളായി റബ്ബാകുന്ന നീ ഞങ്ങളെ കബൂലാക്കണം റഹ്മാൻ. ഞങ്ങളുടെ ഓരോ വാക്കുകളും പ്രവർത്തനങ്ങളും നിന്റെ ദീനിന്റെ പ്രവർത്തനമായി സ്വീകരിക്കണമല്ലോ. സാധുക്കളായ ഞങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് വരെ സംഭവിച്ച സകല തെറ്റുകുറ്റങ്ങളും റഹ്മത്തുല്ലിൽ ആലമീനായ തങ്ങളെ കൊണ്ട് മാപ്പാക്കണം റഹ്മാൻ. ഞങ്ങളെ ദോഷങ്ങളെ കൊണ്ട് സൃഷ്ടിക്കല്ല അല്ലോ, ദോഷങ്ങൾ കാരണം പരാജിതരിൽ പെടുത്തല്ല അല്ലോ. ربنا ظلمنا انفسنا وان لم تغفر لنا وترحمنا لنكونن من الخاسرين. ദോഷങ്ങൾ കാരണം ബലാഗൾ നൽകല്ല അല്ലാഹ്. ഞങ്ങളിൽ ഒരാൾക്കും താങ്ങാൻ കഴിയാത്ത രോഗങ്ങളും പരീക്ഷണങ്ങളും നീ നൽകല്ല റഹ്മാൻ. നിന്റെ സ്വാലിഹീങ്ങളെ കൽബ് പോലെ ഞങ്ങളെ കൽബ് നന്നാക്കി തരണം അല്ലാഹ്. കിബ്ര ഹസദ് റിയാ ഉജ്ബ നിഫാഖ് ശഹവത്ത് പോലുള്ള എല്ലാ ദുസ്വഭാവങ്ങളും കൽബിൽ നിന്നും ജീവിതത്തിൽ നിന്നും നീക്കിത്തരണം റഹ്മാൻ. യാ ഹയ്യു യാ ഖയ്യൂം അഹി ഖുലൂബനാ ബിനൂരി മഅരിഫതിക യാ റബ്ബൽ ആലമീൻ. യാ റഹ്മാനു യാ അല്ലാഹ്, യാ റഹീമു യാ അല്ലാഹ്, യാ മലിക്കു യാ അല്ലാഹ്. ലൈസ ലദൈനാ അമലു യുഖദ്ദിബുനാ ഇലൈക ബഅദൽ ഈമാനി إلا محبة أنبيائك وأوليائك وعلماء دينك والصالحين. نسألك بحقهم نور قلوبنا، اللهم نور قلوبنا بنور معرفتك وهدايتك، واملأ قلوبنا بمحبتك ومحبة حبيبك سيدنا محمد സല്ലല്ലാഹു അലൈഹി വസല്ലം. ദിക്ര കൊണ്ട് കൽബ് ഹയാത്താക്കണം അല്ലാഹ്. ഈമാനേറ്റി തരണം അല്ലാഹ്. തഖ്വ ഏറ്റി തരണം അല്ലാഹ്. നാഫിയ അൽമന വർദ്ധിപ്പിക്കണം അല്ലാഹ്. വറഇ ഏറ്റി നിലനിർത്തണം അല്ലാഹ്. ഹറാമല്ലെന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണം അല്ലാഹ്. ഹറാമുമായി ബന്ധപ്പെടുത്തി ഞങ്ങളെ നശിപ്പിക്കല്ല അല്ലാഹ്. ഞങ്ങളെ ഇസ്സത്തിന് കോട്ടം വരുത്തല്ല റബ്ബേ. ഞങ്ങളെ ഐബുകൾ നീ മറക്കണം റഹ്മാൻ. നിന്റെ സ്വാലഹീങ്ങളെ ഞങ്ങൾക്ക് കാവലാക്കി തരണം അല്ലാ. ഞങ്ങളെ ചെറുപ്പത്തിൽ പോറ്റി വളർത്തിയ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, ഉസ്താദുമാര്, മശായിഖന്മാര്, ശിഷ്യന്മാർ, ഞങ്ങളെ സ്നേഹിച്ചവർ, സഹായിച്ചവർ, ഭക്ഷണം നൽകിയവർ, ബന്ധപ്പെട്ട് ദ്വാരക്കാൻ ഏൽപ്പിച്ച് ഈ മജ്‌ലിസ് സംഘടിപ്പിച്ച സംഘാടകർ, എത്തിപ്പെട്ട ഉലമാക്കളും ഉമദാക്കളും സഹോദര സഹോദരിമാരും, ദ്വാരക്കാൻ ഏൽപ്പിച്ചവരും, ബായാറ്, കാടാമ്പുഴ, ജാറത്തിങ്ങൽ, സ്വലാത്തുകളടക്കം അഹ്ലു സുന്നയുടെ ഞങ്ങളുടെ സ്ഥാപനങ്ങളുമായി, സംഘടനകളുമായി, പണ്ഡിത സദാത്തുക്കളുമായി,
ആര് സഹായിച്ച് സഹകരിച്ച് സ്നേഹികളായ ദ്വാരക്കാൻ കടപ്പെട്ട ലോകമെമ്പാടുമുള്ള ഇഷ്ടജനങ്ങൾ എല്ലാ തെറ്റുകുറ്റങ്ങൾ ഞങ്ങൾക്കും അവർക്കും ഉപ്പാപ്പ സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് മാപ്പാക്കട ബ്രഹ്മാന്. അവരുടെയും ഞങ്ങളുടെയും കാര്യങ്ങൾ എളുപ്പമാക്കണം അല്ലാ. വിഷമങ്ങൾ തീർക്കണം അല്ലാ. ബുദ്ധിമുട്ടിൽ നിന്ന് സലാമത്ത് നൽകണം റഹ്മാന്. മാരകമായ ക്യാൻസർ ഉൾപ്പെടെ വിവിധ രോഗങ്ങളാൽ വിഷമിക്കുന്നവർ ഞങ്ങളിലും പറയപ്പെട്ടവരിലുമുണ്ട്. അല്ലാ നീ ഷാഫിയാണ് റബ്ബേ. ഇന്ന് വന്ന ആയിരക്കണക്കിന് ആളുകളുടെ കൂട്ടത്തിൽ എത്രയോ ക്യാൻസർ രോഗികൾ, ചെറിയ കുട്ടികളും പ്രായമുള്ളവരും ചെറുപ്പക്കാരുൾപ്പെടെ അർഹമുർ റഹീമായ അല്ലാ സകല ക്യാൻസറും നീ ശിഫയാക്കണം റഹ്മാനെ. നീ ഷാഫിയാണ് അല്ലാ, കാഫിയാണ് അല്ലാ, ശിഫാ നിന്റെ ഔദാര്യമാണ് റബ്ബേ. റഹ്മത്തുൽ ലിൽ ആലമീൻ സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് ആര് ക്യാൻസർ അടക്കം ഏത് രോഗത്താൽ വിഷമിക്കുന്നു കാമിലായ ആഫിയത്ത് നൽകണം അല്ലാ, പൂർണമായ ശിഫ നൽകണം അല്ലാ. ഞങ്ങളിൽ ഒരാൾക്കും സ്നേഹികൾക്കും താങ്ങാൻ കഴിയാത്ത ക്യാൻസർ അടക്കം ഒരു രോഗങ്ങളും പരീക്ഷണങ്ങളും നൽകല്ല റഹ്മാൻ. ബ്ലഡ് ക്യാൻസർ സുഖപ്പെടുത്തണമല്ലോ, ബ്രെയിൻ ട്യൂമർ സുഖപ്പെടുത്തണമല്ലോ, കാലവീക്ക ക്യാൻസർ അന്നനാളത്തില് ശ്വാസകോശത്തില് ബ്രസ്റ്റില് വയറ്റില് സ്വകാര്യ അവയവങ്ങളിൽ വരെ ക്യാൻസർ പിടിപെട്ടിട്ട് അതിദാരുണമായി വ്രണപ്പെട്ട മുറിവുകളിൽ നിന്നും പുഴുക്കൾ പോലും പുറത്തു വരുന്ന അവസ്ഥയിൽ നീ പരീക്ഷിച്ച രോഗികളുണ്ട്. ഉപ്പാപ്പ സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് ശിഫ നൽകണം റഹ്മാൻ. കാഴ്ചയില്ലാത്തവർക്ക് കാഴ്ച നൽകണം അല്ലാ, കേൾവിയില്ലാത്തവർക്ക് കേൾവി നൽകണം അല്ലാ, മന്ദബുദ്ധിയുള്ളവരെ ബുദ്ധി ശരിപ്പെടുത്തണം അല്ലാ, അപസ്മാരം ഫീഡ്സ് സുഖപ്പെടുത്തണം അല്ലാ, സംസാരിക്കാത്തവരെ നീ സംസാരിപ്പിക്കണം അല്ലാ, സംസാരത്തിന്റെ വിക്കലും കെട്ടലും അക്ഷരങ്ങൾ മൊഴിയാനുള്ള പ്രയാസങ്ങൾ ഉൾപ്പെടെ നീക്കി സംസാരം ക്ലിയറാക്കണം റഹ്മാൻ. ജന്മന വൈകല്യമുള്ളവർ, അപകടം പറ്റി നടക്കാൻ കഴിയാത്തവർ, സ്ട്രോക്ക് വന്ന് മുഖം കൂടി ഒരു ഭാഗം തളർന്ന് തളർവാദം പിടിപെട്ടവരുൾപ്പെടെ ആര് നടക്കാൻ വിഷമിക്കുന്നു? ഉപ്പാപ്പ സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് നീ നടത്തണം റഹ്മാൻ. ഹാർട്ടിന്റെ ബ്ലോക്ക് നീക്കണം അല്ലാ, ഹാർട്ടിന്റെ വോൾസ് ശരിപ്പെടുത്തണം അല്ലാ, അറ്റാക്ക് സുഖപ്പെടുത്തണം അല്ലാ, ഹാർട്ട് സംബന്ധമായ സകല രോഗങ്ങളും നീ ശുഭയാക്കണം റഹ്മാൻ. കിഡ്നിയുടെ തകരാറ് മാറ്റണം അല്ലാ, ഡയാലിസിസ് ഇല്ലാതെ സുഖമാക്കണം അല്ലാ. കിഡ്നിയിലും മൂത്രത്തിലും കല്ലുള്ളവരുണ്ട്, മൂത്രമൊഴിക്കുമ്പോ രക്തമൊഴുകുന്നവരുണ്ട്, മൂത്രത്തിന് പൈപ്പിട്ടവരും നിയന്ത്രണമില്ലാതെ പോകുന്നവരും അടക്കം നീ ശിഫയാക്കണം റഹ്മാൻ. വയറുവേദന സുഖപ്പെടുത്തണം അല്ലാ, അലർജി സുഖപ്പെടുത്തണം അല്ലാ. ഇപ്പൊ ഞാൻ ഇങ്ങോട്ട് വരുമ്പോ മംഗലാപുരം എ ജെ ഹോസ്പിറ്റലിൽ വളരെ സീരിയസ് ആയിട്ട് വയറ്റിൽ മഴ വന്ന് ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടി ഡോക്ടർമാർ നാളെ 9 മണിക്ക് ടൈം കൊടുത്ത് ക്യാൻസർ ആണെന്ന നിലക്ക് അവര് റിപ്പോർട്ട് പറഞ്ഞ് സങ്കടപ്പെട്ട് വളരെ പ്രയാസകരമായ നിലക്ക് ഒരു കുടുംബം വിളിച്ചു പറഞ്ഞ് നീ ശിഫ നൽകണം റഹ്മാന്, വയറുവേദന സുഖപ്പെടുത്തണം അല്ലോ, അലർജി സുഖപ്പെടുത്തണം അല്ലോ, ആസ്മ സുഖപ്പെടുത്തണം അല്ലോ, ശ്വാസം മുട്ട് സുഖപ്പെടുത്തണം അല്ലോ, ചെന്നിക്കുത്ത് മൈഗ്രെയിൻ ഉൾപ്പെടെയുള്ള സകല തലവേദനകളും നീ ശിഫയാക്കണം റഹ്മാൻ. ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മുഴകൾ വന്ന് ഗർഭപാത്രത്തിൽ സഹോദരിമാർക്ക് കുമിളുകളും മുഴകളും വന്ന് ബ്ലീഡിങ്ങിന്റെ അസുഖം പറഞ്ഞ് ഗർഭപാത്രം താഴ്ന്നിട്ട് ഓപ്പറേഷൻ ചെയ്യാൻ പറഞ്ഞിട്ട് മജ്ജ കിഡ്നി ഉൾപ്പെടെ മാറ്റിവെക്കാനും കൈകാലുകളടക്കം മുറിച്ചു മാറ്റാനും പറഞ്ഞിട്ട് അവയവങ്ങൾ മുറിക്കാൻ പറഞ്ഞവർക്ക് മുറിച്ചു മാറ്റാതെ മാറ്റിവെക്കാൻ പറഞ്ഞവർക്ക് മാറ്റിവെക്കാതെ ഓപ്പറേഷൻ ഇല്ലാതെ ഉപ്പാപ്പ സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് ശിഫ നൽകണം റഹ്മാൻ. ഫൈൽസിന്റെ അർഷസിന്റെ അസ്ഥി തൈമാനം, ഡിസ്കിന്റെ തകരാറ്, വെരിക്കോസ് അടക്കം വായിലും കവിളിലും പുണ്ണുകളും മുറിവുകളും വന്ന് അർഹമുർ റഹീമായ അല്ലാ നീ ശിഫയാക്കണം റഹ്മാൻ.
കാലിൽ ഞരമ്പ് ചുരുണ്ട് കയറി, കാല് നീര് കെട്ടി വീർത്തുമുട്ടി, കാല് വൃണ്ണപ്പെട്ട് ഷുഗർ കൂടി, അർഹമുറാഹിമായ അല്ലാ മുറിവണങ്ങാതെ പഴുപ്പൊലിക്കുന്ന അവസ്ഥയിൽ ആ നിലക്ക് മടമ്പ് വേദന, കാൽമുട്ടു വേദന, കൈകാൽ കടച്ചിൽ ഒരു വേദന, പുറം വേദന അടക്കം ബിമദ്ഹി നബീ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ മജ്ലിസിൽ നീ ശിഫയാക്കണം റഹ്മാൻ. പ്രഷറും ഷുഗറും കൊളസ്ട്രോൾ ഒക്കെ നോർമലാക്കണം അല്ലാ. വെള്ളപ്പാണ്ട് സുഖപ്പെടുത്തണം അല്ലാ. കുഷ്ഠരോഗം സുഖപ്പെടുത്തണം അല്ലാ. HIV സുഖപ്പെടുത്തണം അല്ലാ. തൈറോയിഡ് സുഖപ്പെടുത്തണം അല്ലാ. കാൻസർ സുഖപ്പെടുത്തണം അല്ലാ. സോറിയാസിസ് സുഖപ്പെടുത്തണം അല്ലാ. ഭ്രാന്ത് സുഖപ്പെടുത്തണം അല്ലാ. മാനസിക രോഗം സുഖപ്പെടുത്തണം അല്ലാ. പൈശാചിക രോഗം സുഖപ്പെടുത്തണം അല്ലാ. വസ്വാസിൽ നിന്ന് നീ ഞങ്ങളെ കാത്ത് സലാമത്താക്കണം റഹ്മാൻ. വൈറസ് രോഗങ്ങളും പകർച്ചവ്യാധി പനികളും മഞ്ഞപ്പിത്തവും വാതരോഗങ്ങളും പേരറിയുന്നതും അറിയാതെയും ഡോക്ടർമാരുടെ ചികിത്സയിലും അല്ലാതെയും ഇനി ഒരു ചികിത്സയും വേണ്ട. നിന്റെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മജ്ലിസുകൾ മദി എന്ന നിലക്ക് സ്വലാത്ത് മജ്ലിസുകളെ ആശ്രയിച്ച് കഴിയുന്ന സ്നേഹജനങ്ങളുണ്ട്. ഹായിബാക്കാതെ കബൂലാക്കി കാമിലായ ആഫിയത്ത് നൽകണം റഹ്മാൻ. കടങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്ന അഹ്ലു സുന്നയുടെ ദീനി സ്ഥാപന പ്രവർത്തന നടത്തിപ്പുകൾക്ക് വേണ്ടി കടത്തിലകപ്പെട്ടിട്ട് മക്കളെ വിവാഹം നടത്തിയിട്ട് വീട് നിർമ്മാണം നടത്തിയിട്ട് ബിസിനസ് തകർന്നിട്ട് ബിസിനസിന് കൊടുത്തിട്ട് കടം കൊടുത്ത് തിരിച്ചു കിട്ടാതെ പലവരുടെയും ചതിയിലകപ്പെട്ട് സ്വത്ത് കെട്ടിക്കടന്ന് ഹക്ക് മടക്കി കിട്ടാതെ പല രൂപേണ സാമ്പത്തിക ഞെരുക്കത്താൽ പ്രയാസപ്പെടുന്നവരുണ്ട്. അർഹമുർ റാഹിമായ അൽ മലിക്കുൽ ജബ്ബാറായ അല്ലാ, നീ ചോദിച്ചാൽ മടുപ്പില്ലാത്ത റബ്ബാണ്, കൊടുത്താൽ തീരാത്ത ഖജനാവിന്റെ മാലിക്കുൽ മുലൂഖാണ്, സകല കടങ്ങളും വീട്ടാനുള്ള ഖൈറിന്റെ വഴി ഈ മഹനീയ മജ്ലിസിൽ ഉപ്പാപ്പ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് ഞങ്ങൾക്കും പറയപ്പെട്ടവർക്കും നീ തുറന്നു തരണം റഹ്മാന്. ആ ഹക്കുകളോടെ ഞങ്ങളിൽ ഒരാളെയും മൗത്താക്കല്ല അല്ലാ, ഒരാളെ മുമ്പിലും ഞങ്ങളെ വഷളാക്കല്ല അല്ലാ, ഞങ്ങളെ ശത്രുക്കളെ മുമ്പിൽ അയ്ബാക്കല്ല അല്ലാ. ആര് ഞങ്ങളെ കൈവടിഞ്ഞാലും റബ്ബാകുന്ന നീ ഞങ്ങളെ കൈവടിയല്ല റഹ്മാൻ. ആരുമില്ലാത്ത ഖബറിൽ നീ ഞങ്ങൾക്ക് തുണയാകണം അല്ലാ. രാപ്പകലില്ലാതെ യാത്രക്കാരാണ്, ഒരപകടത്തിലും പെടുത്തല്ല അല്ലാ. അപകട മരണങ്ങളിൽ നിന്ന് കാക്കണം അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന് കാക്കണം റബ്ബേ. കീറി മുറിക്കുന്ന മാരക രോഗങ്ങളിൽ നിന്നും അക്രമ കൊലപാതകങ്ങളിൽ നിന്നും വർഗീയ സംഘർഷങ്ങളിൽ നിന്നും നിന്റെ പ്രത്യേകമായ ഹിഫ്ല നൽകി നീ ഞങ്ങളെ സലാമത്താക്കണം റഹ്മാൻ. ഞങ്ങൾക്ക് അറ്റാക്ക് നൽകല്ല അല്ലാ. പെടുന്നനെ മൗത്താക്കല്ല അല്ലാ. ഹോസ്പിറ്റലിലും നടുറോട്ടിലും ഞങ്ങളെ മൗത്താക്കല്ല റഹ്മാൻ. ഞങ്ങളിൽ ഒരാളെയും ICU-യിലും വെന്റിലേറ്ററിലും ആക്കല്ല അല്ലാ. ആ നിലക്ക് ഹോസ്പിറ്റലുകളിലും വീടുകളിലും അബോധാവസ്ഥയിൽ കഴിയുന്നവർക്ക് നീ ബോധം നൽകണം റഹ്മാൻ. മൗത്ത് ഖൈറുള്ളവർക്ക് ഈമാൻ സലാമത്താക്കണം റഹ്മാൻ. കല്യാണം കഴിഞ്ഞ് മക്കളല്ലാതെ ഭാര്യയുടെ പ്രശ്നമാണ്, ഭർത്താവിന്റെ ബുദ്ധിമുട്ടാണ് സങ്കടപ്പെട്ട് കഴിയുന്നവരുണ്ട്. അവരുടെ പ്രശ്നങ്ങൾ അക്മലുൽ ഖൽഖായ തങ്ങളെ കൊണ്ട് പരിഹരിച്ച് ഖൈറായ മക്കളെ നൽകണം റഹ്മാൻ. ഉള്ള മക്കളെ സ്വാലഹീങ്ങളാക്കണം അല്ലാ. ഗർഭിണികൾക്ക് സുപ്രസവം നൽകണം അല്ലാ. ഓപ്പറേഷനെ തൊട്ട് കാക്കണം അല്ലാ. ഞങ്ങളെ മക്കൾക്ക് മുത്തഅല്ലിമുകൾക്ക് പരീക്ഷകളിൽ ഉന്നത വിജയം നൽകി, പഠനത്തിൽ ഉയർച്ച നൽകി, ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന അതബുള്ള സുന്നി മക്കളാക്കണം റഹ്മാൻ. മക്കളെ കൊണ്ട് അഹലുകാരെ കൊണ്ട് ഞങ്ങളെ കൊണ്ട് തന്നെ ഞങ്ങളെ അഴുസത്തിന് കോട്ടം വരുന്ന നിൽക്ക് റബ്ബാകുന്ന നീ ഞങ്ങളെ പരീക്ഷിക്കല്ല അല്ലാ. ഞങ്ങളെ ദർസിലും അൽമിലും സ്ഥാപനങ്ങളിലും വാഹനങ്ങളിലും കൃഷിയിലും ഭാര്യ മക്കളിലും വീട്ടിലും നാട്ടിലും കുടുംബത്തിലും ഈ കൂടിയ സകല ജനങ്ങളിലും നാട്ടിലും വർഗത്തിയണം റഹ്മാന്. നിന്റെ റഹ്മത്തിനേൽ പൊതിയണം അല്ലാ. സിഹ്റ് കൊണ്ട് ഞങ്ങളെ ദർസ് മുടക്കല്ല അല്ലാ. സുന്നത്ത് ജമാഅത്തിന്റെ ഖിദ്മത്തിന് ഭംഗം വരുത്തല്ല അല്ലാ. രോഗികളാക്കല്ല അല്ലാ. ആയുസ് ചുരുക്കല്ല അല്ലാ. അപകടത്തിൽ പെടുത്തല്ല അല്ലാ. കുടുംബം ഛിന്നഭിന്നമാക്കല്ല റബ്ബേ. ഏത് സിഹ്റോ ഐനോ ശൈത്താനോ
ഞങ്ങളെയോ അഹലുകാരെയോ സ്ഥാപനങ്ങളെയോ മജ്ലിസുകളെയോ നീ നൽകിയതിലോ പ്രയാസപ്പെടുത്തുന്നുണ്ടെങ്കിൽ ഈ മഹനീയ മജ്ലിസിൽ അസ്ഹാബുൽ ബദർ റളിയല്ലാഹു അൻഹും അവരെ കൊണ്ട് പ്രത്യേകമായി ഉപ്പാപ്പ സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ടും ഈ മജ്ലിസിൽ ബാത്തിലാക്കണം റഹ്മാൻ അയിന് നശിപ്പിക്കണം അല്ലാ ശൈത്താനെ ഹലാക്കാക്കണം അല്ലാ സകല ശത്രുക്കളെ ഷർറിൽ നിന്നും നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണം റഹ്മാന് ഒരു ഫിത്ന ഫസാദിലും കള്ളക്കേസിലും ഞങ്ങൾ അകപ്പെടുത്തല്ല അല്ലാ ജയിലുകളിലും കള്ളക്കേസിലും പെട്ടവരെ നീ രക്ഷപ്പെടുത്തണം അല്ലാ ആര് ഈ അടുത്തും മറ്റുമായി ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞിട്ടുണ്ടോ ദറജ ഉയർത്തണം അല്ലാ ഖബറിനെ സന്തോഷത്തിലാക്കണം റബ്ബ് ഞങ്ങളെയും അവരെയും സകല സ്നേഹികളെയും നിന്റെ മഹാന്മാരെ കൂടെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടിത്തരണം റഹ്മാൻ കല്യാണ പ്രായമെത്തി കല്യാണം ശരിയാകാതെ പ്രയാസപ്പെടുന്ന എത്ര പെൺകുട്ടികളാണ് വിവാഹം അന്വേഷിക്കുന്ന ആൺകുട്ടികളടക്കം ഹൈറായ ഇണകളെ നൽകണം അല്ലാ വീടില്ലാത്തവർക്ക് ഹൈറായ വീട് നൽകണം അല്ലാ ജോലിയില്ലാതെ ഗൾഫിലും നാട്ടിലും ഹൈറായ ജോലി നൽകണം അല്ലാ ഉള്ള ജോലി നിലനിർത്തി ബർക്കത്ത് ചെയ്യണമല്ലോ ഗൾഫ് നാടുകളിലെ സാമ്പത്തിക പ്രതിസന്ധിയും നിയമപരമായ പ്രശ്നങ്ങളും ഇഖാമയുടെ പ്രശ്നം പേപ്പറിന്റെ ക്ലിയറൻസ് ജോലി സ്ഥലത്തെ പ്രയാസം ബൽദിയന്റെ പ്രശ്നം നാട്ടിലേക്ക് വരാൻ പറ്റാതെ നാട്ടിൽ നിന്ന് ഗൾഫിലേക്ക് പോവാൻ പറ്റാതെ പല കോളേജുകളിലേക്കും അഡ്മിഷൻ കിട്ടാൻ സ്ഥലങ്ങളുടെ രജിസ്റ്റർ നടക്കാൻ രേഖ ശരിപ്പെടാൻ നമ്പർ കിട്ടാൻ എല്ലാം നീ എളുപ്പമാക്കണം റഹ്മാന് ഭാര്യമാരുടെ സ്വഭാവം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് നീ സ്വഭാവം നന്നാക്കണം റഹ്മാൻ ഭർത്താക്കന്മാരെ സ്വഭാവം നന്നാക്കണം അല്ലാ കുടുംബ ജീവിതത്തിലെ പണക്കങ്ങളും പ്രശ്നങ്ങളും നീക്കി ഇൽഫത്തിലും മഹബത്തിലുമാക്കണം റഹ്മാൻ സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി മറ്റൊരാളെ മുമ്പിൽ തലകുനിക്കേണ്ട അവസ്ഥയിൽ റബ്ബാകുന്ന നീ ഞങ്ങളെ പരീക്ഷിക്കല്ല റഹ്മാൻ ഉപ്പാപ്പ സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മുഹബ്ബീങ്ങളായി നീ ഞങ്ങളെ കബൂലാക്കിയിട്ട് അയിമ്മത്ത് കണ്ടതുപോലെ യഖ്ലത്തിലും മനാമിലും പല പ്രാവശ്യം തങ്ങളെ കാണാനും അവിടുത്തെ സിയാറത്ത് ചെയ്യാനും ഹജ്ജ് ഉംറ മക്ബൂലായ നിലക്ക് നിർവഹിക്കാനും ഞങ്ങൾക്കും അതിനുദ്ദേശിച്ച സകലർക്കും അവസരം വർദ്ധിപ്പിക്കണം റഹ്മാന് ഒരുപാട് കാലം അഹ്ലു സുന്നയുടെ ഖിദ്മയിൽ നിന്റെ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മഹബ്ബത്ത് പ്രചരിപ്പിക്കാനുള്ള തൗഫീഖുകൾ ഏറ്റി നിലനിർത്തിയിട്ട് നീ നിശ്ചയിച്ച ടൈം ഞങ്ങൾക്ക് വന്നെത്തിയാൽ എത്ര വലിയ തെറ്റ് ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിലും റഹ്മത്തുല്ലിൽ ആലമീനായ തങ്ങളെ കൊണ്ട് നീ ഞങ്ങൾക്ക് മാപ്പാക്കിയിട്ട് അല്ലാഹുമ്മ ജഅൽനാ മിനൽ തവ്വാബീന വജഅൽനാ മിനൽ മുത്തതഹിരീന വജഅൽനാ മിൻ ഇബാദിക സ്വാലിഹീൻ ഞങ്ങൾ വുളൂലുള്ള സമയം ഖൈറാത്തുകളുമായി ബന്ധപ്പെടുമ്പോൾ സ്വാലിഹീങ്ങളുടെ ഹളറത്തിൽ നിന്റെ ഹബീബിനെ അറിഞ്ഞ് ഹാദാ മുഹമ്മദുർ റസൂലുള്ളാ എന്ന് പറഞ്ഞ് ഈമാനോടെ തബസ്സുമിലായി കലിമത്തു തൗഹീദ് ഉച്ചരിച്ച് പിരിയാൻ ഈ മഹനീയ മജ്ലിസ് ഞങ്ങൾക്ക് കബൂലാക്കി തരണം റഹ്മാൻ ഞങ്ങളെ ആഖിബത്ത് നന്നാക്കി തരണം അല്ലാ ഈമാൻ സലാമത്തിലാക്കണം അല്ലാ ഖബറിലെ അദാബിൽ നിന്ന് രക്ഷപ്പെടുത്തണം അല്ലാ ദുനിയാവിലും ആഖിറത്തിലും വിജയികളിൽ പെടുത്തണം അല്ലാ റബ്ബന ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم آمين برحمتك يا أرحم الراحمين وصلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين മതങ്ങളെ അവരെ ശല്യപ്പെടുത്താതെ ആ കുട്ടികൾക്ക് എന്തെങ്കിലും ആ സദക്ക കൊടുത്ത്